ഇങ്ങനെ വായ തുറക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് എന്ന് സൗണ്ട് വരാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് TMJ ഡിസോർഡർ ആണ്. കൈ മടക്കാനും നിവർത്താനും നമുക്ക് മുട്ടിൽ ജോയിന്റ് ഉള്ളത് പോലെ വായ തുറക്കാനും അടയ്ക്കാനും നമുക്ക് ജോയിന്റ് ഉണ്ട്. അത് ചെവിയുടെ മുൻഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ പേരാണ് ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ്. തലവേദന, വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ക്ലിക്ക് എന്ന് പറഞ്ഞ സൗണ്ട്, അല്ലെങ്കിൽ വായ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഒരു സൈഡിലോട്ട് ജോയിന്റ് നീങ്ങിപ്പോവുക, ഭക്ഷണം ചവയ്ക്കുമ്പോൾ ശക്തിയായിട്ട് ഈ ഭാഗത്ത് വേദന വരിക, രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദന വരിക, ഇതെല്ലാമാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഇതിലേതെങ്കിലും രോഗലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഡെന്റിസ്റ്റിനെ കാണിക്കാം. ഇതിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂഷ്വലി ഈസി ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറേ നാൾ ട്രീറ്റ് ചെയ്യാതെ അഡ്വാൻസ് സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ടും സർജിക്കൽ ഇന്റർവെൻഷൻ വേണ്ടി വരും.